സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ലളിതമായി അല്ല, ചപ്പാത്തിയുടെ മാവ് തന്നെ അതേപോലെ കുറച്ചുകൂടെ ലൂസാണ്, ചപ്പാത്തിയേക്കാളും കുറച്ച് ലൂസായിട്ട് കുഴച്ച് ഉണ്ട ഉരുട്ടി അത് കത്തി കൊണ്ട് ചെറിയ ലൈനുകൾ ഉണ്ടാക്കണം. ഇങ്ങനെ അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ തടവി കൊടുത്ത് ഒന്ന് ഇങ്ങനെയുള്ള വരയുണ്ടല്ലോ അതിനൊന്ന് ക്രോസായിട്ട്, നേരെ ഇങ്ങോട്ടല്ല മടക്കണ്ട, ഇങ്ങോട്ട് മടക്കണം. ക്രോസായിട്ട് കണ്ടോ, ഇതിങ്ങനെ ക്രോസായിട്ട് മടക്കി വീണ്ടും ഒന്നും കൂടി മടക്കി ഇങ്ങനെ മടക്കി ഇനി സാധാരണ ചപ്പാത്തി പരത്തുന്ന മാതിരി പ്രസ്സിലൊന്ന് പരത്തും. വീണ്ടും ഒന്നുകൂടി പ്രസ് ചെയ്യണം, മറച്ചു വെച്ചിട്ട് ഒന്നുകൂടി പ്രസ് ചെയ്യണം. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിട്ടുണ്ട്. അത് പൊറോട്ട പോലെ ഇരിക്കും വെന്ത് വരുമ്പോൾ. അപ്പോൾ ചപ്പാത്തി വെന്തിട്ടുണ്ട് കേട്ടോ, ചുട്ട് കഴിഞ്ഞു. നമുക്ക് നോക്കാം, ലെയറുകളായിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ പഴുപ്പൊന്നും ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് എടുത്ത് നോക്കാം. ഈ പാത്രത്തിൽ വേറെ ലെയറുകളാണ്. ലെയറാണ്, സോഫ്റ്റായിട്ടുണ്ട്. പരീക്ഷിച്ച് നോക്കണം.